ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ആകെ നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ, ജ്യൂസൊക്കെ മറിഞ്ഞിട്ട്. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനല്ല കേട്ടോ ക്ലീൻ ചെയ്യുന്നത്, ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ഭാര്യയാണ് കേട്ടോ, അമ്ന എന്നാണ് കേട്ടോ അവളുടെ പേര്. അപ്പോൾ അവളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാത്രം കഴുകുന്ന ഡിഷ് വാഷ് ഇല്ലേ, അത് ഉപയോഗിച്ചാണ് കേട്ടോ ഇവിടെയൊക്കെ വൃത്തിയാക്കുന്നുള്ളത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ മെയിനായിട്ടുള്ള ഭാഗമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി മുകളിലും താഴെയും ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അപ്പം അതധികം ഒന്നും മോശമായിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ മുകളിലും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി താഴത്തെ ഡോറൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതാകെ തക്കാളിയൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് തുടച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെക്കാമെന്ന് കരുതി എല്ലാം എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ ബോക്സിലാണ് കേട്ടോ എല്ലാം, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ചെറുള്ളി, അങ്ങനെ എല്ലാം ബോക്സിലാണ് കേട്ടോ ആക്കി വെക്കാറ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കുറേ ദിവസം കേടുവരാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ബാക്കി വരുന്ന ഫ്രൂട്ട്സ് എല്ലാം ഇങ്ങനെ ഒരു കൊട്ടയിൽ കെട്ടിയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ അതും കുറേ കാലം നിൽക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു കവർ ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ വേഗം കേടായി പോകും കേട്ടോ.
ഈ തുണി ഫ്രിഡ്ജൊക്കെ തുടക്കാൻ നല്ല തുണിയാണ് കേട്ടോ, നല്ല സ്പോഞ്ച് പോലത്തെ തുണിയാണ്, വെള്ളമൊക്കെ നല്ലോണം വലിച്ചെടുക്കുന്നുണ്ട്. ഇത് നാട്ടിൽ നിന്ന് വാങ്ങിയതല്ല കേട്ടോ, ഞങ്ങൾ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതാ ഫുള്ളും തുടച്ചിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തട്ടുകളൊക്കെ തിരിച്ച് വെക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെങ്ങനെയാണ് ഫ്രിഡ്ജ് ക്ലീനായിട്ട് വെക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ അച്ചാറാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ പുറത്ത് വെച്ച് കേടാണ്ടാന്ന് വിചാരിച്ച് ഫ്രിഡ്ജിലാണ് കേട്ടോ അച്ചാറൊക്കെ വെക്കുന്നത്. ഈ നോമ്പ് മുറിക്കാനായിട്ട് ക്യാരറ്റ് പോള ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ക്യാരറ്റൊക്കെ എടുത്ത് അത് വൃത്തിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് പോള ഉണ്ടാക്കാൻ അറിയാത്തവരായി ആരും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫുള്ളായിട്ട് റെസിപ്പിയൊന്നും ഇടാത്തത്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫുഡൊന്നും ഇവിടെ ആരും അങ്ങനെ വലിയതായിട്ട് കഴിക്കാറില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് മാത്രമേ എല്ലാം ഉണ്ടാക്കാറുള്ളൂ. അപ്പങ്ങളായാലും പിന്നെ കറികളായാലും കുറച്ച് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവന് മിഠായി വേണമെന്ന് പറഞ്ഞ് വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വായിൽ ഫുള്ള് മിഠായിയാണ്. പിന്നെ ഇനിയും വേണമെന്ന് പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മിഠായി വേണ്ട, നട്ട്സും കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നട്ട്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവന് കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ അത് പുറത്തെടുത്ത് വെച്ച് അതിൻ്റെ ബോക്സിനോട് കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പണിയൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ക്യാരറ്റ് ഹോംസ് ബാക്കി ഞാൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ചില്ലിയാക്കാൻ വെച്ചിട്ടുള്ള കോഴിയാണ് കേട്ടോ. അപ്പോൾ രാത്രി ചില്ലിയാക്കാമെന്ന് വിചാരിച്ചു. അത് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതാണ്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ കിച്ചണ്. അപ്പോൾ ഫുള്ളും പാത്രങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ കുക്ക് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വൃത്തിയാക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. ഫുള്ളെല്ലാം പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ വൃത്തിയാക്കിയിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് ആകെപ്പാടെ വലിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഡെക്കറേറ്റ് ഒന്നും ആക്കാറില്ല കേട്ടോ. ഒരു രസമായിക്കോട്ടെ എന്ന് വിചാരിച്ച് മുന്തിരി കൊണ്ടൊന്നും ഡെക്കറേറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും മോനിങ്ങനെ ചോറിന് വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവന് നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ അവന് ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ അവന് ഫോണില്ലാതെ ചോറ് തിന്നേ ഇല്ല കേട്ടോ. അപ്പോൾ അവന് ഫുഡ് തിന്നണമെങ്കിൽ ഫോൺ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അവന് ഒരു പൊടി വായിലേക്ക് വെക്കില്ല. അപ്പോൾ ഇതാ ഫോണൊക്കെ വെച്ച് കൊടുത്തിട്ട് അവന് തിന്നാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് ഉറുമാമ്പഴം ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉറുമാമ്പഴമൊക്കെ എടുത്തിട്ടുണ്ട്, വെക്കാനാണ് കേട്ടോ. അപ്പോൾ വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചെങ്കിൽ ആ സമയമാകുമ്പോൾ നമുക്ക് അടിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇവിടെ ചെയ്യാറ്. അപ്പോൾ ഇവിടെ മല്ലിയിലൊക്കെ നല്ല ചിലവാണ് കേട്ടോ. അപ്പോൾ എല്ലാ കറിയിലും ഞങ്ങൾ മല്ലിയില ഇടാറുണ്ട്. അപ്പോൾ ഇതാ ഉപ്പ് കുറേ മല്ലിയില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീനാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കുറേ ദിവസം കേടാകാതെ ഇരിക്കുമെന്ന് ഞാൻ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ചില്ലിക്ക് വേണ്ടിയിട്ട് കോഴിയൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ സമയം ഒരു അസർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സ്പീഡാക്കുകയാണ് കേട്ടോ എല്ലാം. ചില്ലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്ന് ആയത് ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതാ നോമ്പ് മുറിക്കാൻ സമയമാവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഇത് കോഴിയുടെ അപ്പമാണ് കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.